വെൽക്കം ബാക്ക് ടു ജിൻ ബസ്. നമ്മുടെ നമ്മുടെ ക്രിസ്മസ് വിഷയം അതെ ക്രിസ്മസ് തന്നെ വേറെ ഒന്നുമില്ല. നമ്മളപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പൊ ക്രിസ്മസ് ഒരുക്കാൻ തന്നെ ഒരു കുറെ നാളായി. കാര്യം ഞങ്ങൾക്ക് കൊച്ചിലെ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. ഞങ്ങളുടെ അച്ഛാമ മേടിച്ചത് അടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അതറിയാം നമ്മൾ ഇത്തിരി നേരത്തെ അങ്ങ് ഒതുക്കുക. വേറെ ഒന്നുമല്ല, നമുക്ക് ഇനി സ്കൂളിലും അവിടെ ഇവിടെ ഒക്കെ പോകേണ്ടി വരും. ഇപ്പൊ ശനി ഞായറൊക്കെ ആയതുകൊണ്ട് ആ ഒരു രീതി അങ്ങ് എടുക്കുവാണ്. അപ്പൊ നമ്മൾ ചിലപ്പോ ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പൊ നമുക്ക് അതിലോട്ട് പോവാ. നമ്മളിപ്പോ എന്താ ട്രീ ഉണ്ട്, നമുക്കിതിപ്പോ കൊറേ നാളായിട്ടുള്ള സാധനങ്ങളാണ്. എന്താ ഇത് ട്രീ? ഇതാണ് നമ്മുടെ യേശു. യേശുവിന്റെ ഒക്കെ പരിപാടി. യേശു കളറൊക്കെ പോയാ കുറച്ച് ട്രീയിലിടാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ വൈക്കോ നമ്മളിപ്പോ ഫ്ലാഷ് ഇടാ. ഫ്ലാഷ് നമ്മുടെ അതില് ഒരു സ്റ്റാർ ഇല്ല. ഒരു സ്റ്റാർ കണ്ടില്ല. നിങ്ങക്ക് കാണുമ്പോ ഇത്തിരി ഇത് ബ്രൈറ്റ് ആയിട്ട് ബ്രൈറ്റ് അത് ഡാർക്ക് ആയിട്ട്. പിന്നെ നമ്മളിതില് കളർഫുൾ ലൈറ്റ്സ് ഉണ്ട്. താഴെ വരങ്ങ് പോയത് നമ്മളതിപ്പോ ഇങ്ങടുത്ത് മണ്ടയിലോട്ട് ഇടും. നമ്മളിപ്പോ നമ്മൾക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു. ഫുള്ളിക്കലാട്ടാ ഈ ഇവിടെ മേളിൽ ലൈറ്റ് ഇടുന്നതിന്റെ തോന്നുന്നു. ഈ ഓറഞ്ച് ലൈറ്റിന്റെ തോന്നുന്നു ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് ഇനിയിപ്പോ നമുക്കിതൊക്കെ ഇതൊക്കെ ഒരുക്കാം. ഒരുക്കുന്നതെന്ന് വെച്ചുകഴിഞ്ഞാൽ ഒരു ഇതെന്ന് വെച്ചുകഴിഞ്ഞാൽ നമുക്കിപ്പോ അതാണ്ട് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിന്റെ അതാണ് ഗൈസ് നമ്മളിത് ഒരുക്കുന്നത്. ഇതൊക്കെ ഒതുങ്ങും. നമ്മൾ ഇത് കഴിഞ്ഞോട്ട് ഇതിനെക്കാട്ട് ഇച്ചിരി കുറച്ച് ചെറുതായിരുന്നു. നമ്മളെന്ന് വെച്ചാൽ നമ്മള് കഴിഞ്ഞോട്ട് വൈക്കോലും ഒന്നും അങ്ങനെ മാറ്റിട്ടില്ല. ആ ഒരു വലിയൊരു ഇതാണ് ഒരു ബക്കറ്റിന്റെ അകത്ത് വൈക്കോലും കാര്യങ്ങളൊക്കെ ആദ്യമാണൊക്കെ നമ്മള് വെച്ചേക്കുക. നമുക്കിനി ഓരോരുത്തരെയായിട്ട് പതിയെടുത്ത് എല്ലാരുടെ ഇച്ചിരി ഇച്ചിരി കളറൊക്കെ പോയി തുടങ്ങിയുണ്ട് ഗൈസ്. എന്നുവെച്ചാ കൊറേ നാളായി വെയിലൊക്കെ കൊണ്ട് മഴയൊക്കെ നനയില്ലേ എന്ത് ചെയ്യാന്. അയ്യാൻ ചുമ്മാ ഗൈസ്. നമ്മൾ ഇതിന്റെ അതിട്ട് എപ്പോഴും അടച്ച് സേഫ്റ്റി ഇട്ട് വെച്ചേക്കാം. ഇതിന്റെ കേശു ഗൈസ് പണ്ട് കേശു സ്കൂളിൽ പഠിക്കുമ്പോ ഇത് കണക്ക് ഒരു റോള് കിട്ടി. എനിക്ക് ആട്ടിടാനായിട്ട് കിട്ടി ഗൈസ് ആട്ടിടാൻ. ഇത് വേറെ ഒന്നും കണ്ടു. ഇത് കേശു ടച്ച് ഞങ്ങളെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ ഇതെന്തോന്നാന്ന് വെച്ചാൽ കേശു ഇത് പൊട്ടിച്ച് സത്യം യാഥാർത്ഥ്യം എന്നാണ് ഈ പറയാൻ. ഞാൻ കൊറേ നാൾ മുമ്പ് പഠിക്കുന്ന ഞാൻ യു കെ ജിയിലും കണ്ടായിരുന്നല്ലോ. ഞാൻ ഏതൊരു കഥാപാത്രത്തിനെ പൊട്ടിച്ചായിരുന്നു. ഏതായിരുന്നത്? നാട്ടിടാനെ കണ്ടായിരുന്നു. യേശുവിന്റെ അച്ഛൻ അല്ല, നാട്ടിടാനായിരുന്നു. ആട്ടിടാനെ കണ്ടായിരുന്നു. ആട്ടിടാന്റെ ആട്ടിടാനാണ് ഇതല്ലല്ല ആട്ടിടാനായിരുന്നു യേശുവിന്റെ അച്ഛൻ. ഇതാണ് ആട്ടിടാൻ കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ആട്ടിടാന്റെ ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. കിച്ചു ഇപ്പഴാണ് പറഞ്ഞത്. അത് ആ കഥാപാത്രത്തിന്റെ തല ഞാൻ വീട്ടിലുള്ളതിലായിരുന്നു ഗൈസ് പൊട്ടിച്ചത്. അതാണ്ട് ഇതിന്റെ ആയിരുന്നു ചെറുതായ തല പൊട്ടിയിരിക്കുന്ന തോന്നുന്നില്ലേ. എന്താ അതായാലും സംഭവം സംഭവം. പക്ഷെ പണ്ടത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ പൊളിയാണ് ഗൈസ്. ഇപ്പൊ കൊറോണ വന്നതിന്റെ ആണെന്ന് ഇങ്ങനെ നമ്മുടെ കാവൂട്ടിയുടെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. ചുമ്മാരൊന്നും ഇരിക്കുക. ഇവിടെ കൂട്ടുകാരിമാരെ അവളെ കളിയാക്കി. ചേട്ടന്മാരുടെ വീടിയിലൊന്നും അവളെ കേട്ടു. ഗൈസ് ദാണ്ട നമ്മുടെ കാവൂട്ടി അവിടെ ഉണ്ട്. വേറെ ഒന്നും അല്ല ഗൈസ്. അവർത്തം പറ്റി കാവുന്ന ചുമ്മാ ചുമ്മാ കേസ് അങ്ങനെ ഒന്നും പറഞ്ഞു. കേസ് ചുമ്മാ ചുമ്മാ അവളെ കാവൂട്ടി അവളെ ഉടനെ കളിയാക്കി. നമുക്ക് ഇഷ്ടംപോലെ കല്ലക്കളി അത്യർത്ഥിന്റെ കല്ല്. വേറെ നമ്മള് കഴിഞ്ഞോട്ട് ഒരിക്കൽ ഗൈസ് നമ്മള് നമ്മുടെ ഈ കല്ലും എല്ലാ ഇതിനകത്തൊക്കെ ഒരു ഇയൽ വന്നിരിക്കുന്നു. ഞാൻ ചുമ്മാ അറിഞ്ഞ കാവുട്ടിയുടെ കൂട്ടുകാരിമാരൊക്കെ കളിയായിരിക്കും. ചുമ്മാ അറിഞ്ഞേ അതിനൊന്നും ഒരു വർഷമൊന്നും ഇല്ല കേട്ടാ. അപ്പൊ ഈ കല്ലൊക്കെ ഉണ്ട്. ഇതാണ്ട് അകത്തൊരു അക്യൂറിറ്റി എടുത്ത് ഇതാ അവിടെ ഷോ കടിക്കുന്ന നമുക്ക് ഇങ്ങനത്തൊക്കെ നിന്നോ. സംഭവം വെച്ചാലേ ഇതാ അയ്യോ ഉണ്ടോ ഇവിടെ ചെറുതായിട്ട് ഒരു ട്യൂബിന്റെ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അല്ല ചെറുതായിട്ടൊരു വയറിട്ട് ഇതൊക്കെ അവിടെ ട്യൂബായിരുന്നു അല്ലേടാ. അത് ഇതായിപ്പോയി ആ ട്യൂബ്. അപ്പൊ നമുക്ക് ഇനി ഇത് ഒരുക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഈ വൈകോ അതൊന്നും നിങ്ങളെ കാണിക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇത് ഇതിന്റെ പണി പുൽക്കൂടുണ്ട്. ആഫ്റ്റർ ലുക്ക് എന്ന് പറയാൻ വേണമെങ്കിൽ ഇതാ ഇത് മതി. എന്താ നമ്മുടെ പുൽക്കൂടിന്റെ നമ്മളെ പട്ടിക്കുട്ടികൾ നമ്മളിടാനായിട്ട് ചെറിയ ട്യൂബ് വാങ്ങിച്ചായിരുന്നു. ഒരു മഞ്ഞ പളവ് അതാണ് കളർഫുൾ ആകുന്നുണ്ട്. അത് വേറെ കാര്യം നിങ്ങൾ ഇനി കാണാതിരിക്കുന്നേ ഉള്ളൂ അല്ലേടാ. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.